നമ്മളെല്ലാം വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നതെങ്കിലും നിർത്താതെ മിനിറ്റുകളോളമുള്ള തുമ്മൽ വന്നാൽ അതത്ര നിസ്സാരമായി വിട്ടുകളയാൻ പറ്റില്ല. പലർക്കും ചില അലർജികൾ കാരണമാണ് നിർത്താതെയുള്ള തുമ്മൽ ഉണ്ടാകുന്നത്. നിർത്താതെയുള്ള തുമ്മലിൽ നിന്ന് രക്ഷ നേടാൻ ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. സിട്രസ് പഴങ്ങൾ ധാരാളം കഴിക്കുന്നത് തുമ്മലിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. ഓറഞ്ച്, നാരങ്ങ, മുന്തിരിപ്പഴം തുടങ്ങിയ സിട്രസ് പഴങ്ങൾ ഫ്ലോറനോയിഡുകൾ എന്നറിയപ്പെടുന്ന ചില സസ്യരാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളാണ്. ജലദോഷം, അലർജി എന്നിവയ്ക്ക് കാരണമായ അനാവശ്യ ബാക്ടീരിയകൾക്കെതിരെ പോരാടാൻ ഈ സിട്രസ് പഴങ്ങൾ സഹായിക്കും. കൂടാതെ ആന്റി ഓക്സിഡന്റുകളുടെ മികച്ച ഉറവിടമാണ് നെല്ലിക്ക. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള നെല്ലിക്ക ധാരാളം കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. നെല്ലിക്ക ജ്യൂസാക്കിയോ പച്ചയ്ക്കോ കഴിക്കാം. ഒരു ദിവസം 2-3 നെല്ലിക്ക കഴിക്കുന്നത് തുമ്മൽ പ്രശ്നങ്ങൾ കുറയ്ക്കും. കറുത്ത ഏലം ദിവസത്തിൽ 2-3 തവണ ചവച്ചരച്ച് കഴിക്കുന്നത് തുമ്മലിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ഇതുകൊണ്ടൊന്നും തുമ്മൽ കുറയുന്നില്ലെങ്കിൽ വേഗം തന്നെ വൈദ്യസഹായം തേടണം.